വിശുദ്ധ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പരിശുദ്ധ നിറഞ്ഞ കുട്ടികളെ, കോവിഡിന്റെ അതിഭീകരമായ അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ദൈവത്തെ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സംരക്ഷണം കൂടുതൽ അനുഭവിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ വിശ്വാസ പരിശീലന വർഷം നമ്മൾ ഉദ്ഘാടനം ചെയ്തു. വിശ്വാസ പരിശീലനം ക്രൈസ്തവ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. നമുക്കറിയാം, കുടുംബങ്ങളിൽ തീർച്ചയായിട്ടും മാതാപിതാക്കളുടെ വിശ്വാസ പരിശീലനം നടക്കുന്നുണ്ട്. എങ്കിലും ഔദ്യോഗികമായിട്ട് നമ്മുടെ ഇടവക തലത്തിൽ അധ്യാപകർ, വിശ്വാസ പരിശീലകർ നമ്മെ അതിനെ സഹായിക്കുന്നു. ഈ കോവിഡിൻ്റെ ലോക്ക്ഡൗണിൽ കടന്നു പോകുമ്പോൾ ഇവിടെ പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് വിശ്വാസ പരിശീലന രീതികളിലും ഒരു മാറ്റം വരുത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. സാധാരണ നിലയിലുള്ള ക്ലാസ്സുകൾ പുനഃസ്ഥാപിക്കുന്നതുവരെ നമുക്ക് ലഭ്യമായിട്ടുള്ള ആധുനിക സാഹചര്യങ്ങൾ, സങ്കേതങ്ങൾ കഴിവുള്ള പോലെ ഉപയോഗപ്പെടുത്തിയായിരിക്കും നമ്മുടെ വിശ്വാസ പരിശീലനം നടത്തുന്നത്. എനിക്കറിയാം, എല്ലാവർക്കും ഇൻ്റർനെറ്റും സ്മാർട്ട് ഫോണുകളും ലഭ്യമല്ല എന്നുള്ള കാര്യം. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളാണ് നമ്മൾ നടത്തുന്നത്. വയലാറിടവകയിലും മുട്ടുമിടവകയിലും നമ്മൾ വിശ്വാസ പരിശീലനം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില നിർദ്ദേശങ്ങളാണ് നിങ്ങൾക്കായി നൽകുക. ഞാൻ താല്പര്യം കാണിക്കുക. ഓരോ ക്ലാസ്സിൻ്റെയും അടിസ്ഥാനത്തിൽ അതത് ക്ലാസ് ടീച്ചേഴ്സ് വാട്സപ്പ് ഗ്രൂപ്പുകൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പുകളിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ ടീച്ചേഴ്സുമായിട്ട് ബന്ധപ്പെടുക. രാവിലെ 7 മണിക്ക് ഇടവക ദേവാലയത്തിൽ നിന്ന് പ്രക്ഷേപണം ചെയ്യുന്ന ദിവ്യബലിയിലോ ടെലിവിഷനിലൂടെ പ്രക്ഷേപണം ചെയ്യുന്ന ദിവ്യബലിയിലോ കുട്ടികൾ പങ്കെടുക്കുക. രാവിലെ 10 മണിക്കാണ് വിശ്വാസ പരിശീലന മണിക്കൂർ ആരംഭിക്കേണ്ടത്. ഡോമൂസ് ക്യാറ്റ് DOMMUSCAT എന്നാണ് അതിരൂപത കേന്ദ്രം ഇതിന് നൽകിയിരിക്കുന്ന പേര്. ആദ്യം അസംബ്ലി തന്നെ ആണ് നടത്തേണ്ടത്. ഇതിനായിട്ട് അതിരൂപത കേന്ദ്രം നൽകിയിരിക്കുന്ന പ്രാർത്ഥനാ ശുശ്രൂഷ ഉപയോഗിക്കാം. ഇത് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇൻ്റർനെറ്റ് സൗകര്യമില്ലാത്തവർക്ക് സുവിശേഷ ഗാനം പാടി സുവിശേഷം വായിച്ചും ഈ കർമ്മം നടത്താവുന്നതാണ്. മാതാപിതാക്കളുടെ നേതൃത്വത്തിലായിരിക്കണം ഇത് നടത്തേണ്ടത്. ഇതിനുശേഷം ബൈബിളോ ടെക്സ്റ്റ് ബുക്കുകളോ അടിസ്ഥാനമാക്കി ടീച്ചേഴ്സ് ഗ്രൂപ്പുകളിൽ നൽകുന്ന അസൈൻമെൻറ്റുകൾ ചെയ്യുക. ഇത് നോട്ട്ബുക്കിലാണ് ചെയ്യേണ്ടത്. ഓരോ ദിവസത്തെയും അസൈൻമെൻറ്റുകൾ ചെയ്യുക എന്നതാണ് ഹാജർ ലഭിക്കാനുള്ള വഴി. കുട്ടികളെ സ്വന്തം നോട്ട്ബുക്കിൽ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഒരു ഫോട്ടോ അന്ന് തന്നെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കുക. ഇൻ്റർനെറ്റ് ഇല്ലാത്തവർ നോട്ട്ബുക്കിൽ വർക്കുകൾ തീയതി വെച്ച് ചെയ്യുക. സാധാരണ നിലയിലുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുമ്പോൾ ബുക്കുകൾ ടീച്ചേഴ്സിനെ ഏൽപ്പിക്കുകയും ഹാജർ നേടുകയും ചെയ്യുക. ഇതിനൊപ്പം തന്നെ അതിരൂപത കേന്ദ്രം നൽകുന്ന ഓരോ അധ്യായത്തിൻ്റെയും യൂട്യൂബ് ലിങ്കുകൾ ടീച്ചേഴ്സ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യും. ഇത് കാണുന്നതും ഉചിതമാണല്ലോ. ഞായറാഴ്ചകളിൽ ടീച്ചേഴ്സ് കുട്ടികളെയും മാതാപിതാക്കളെയും ഫോണിൽ വിളിക്കുന്നതാണ്. അതിനുള്ള സമയം ടീച്ചേഴ്സ് ഗ്രൂപ്പുകളിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ടീച്ചേഴ്സിനെ അറിയിക്കുക. നല്ലൊരു വിശ്വാസ പരിശീലനം ലഭ്യമാകട്ടെ എന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ നമ്മളിവിടെ നടത്തുന്ന കുർബാനയിൽ നമുക്ക് ഏവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.